हरे कृष्णा प्रभु जी प्रणाम। हरे कृष्णा। ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദ സാഗണലളിതാ ശ്രീശാഖാന്വിതാംശ്ച നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഒന്ന് ഭക്തിരസാമൃതം 5-ാമത്തെ അധ്യായം 63-ാമത്തെ പേജ്. എല്ലാരും അറ്റൻഡൻസ് ഇടണേ. ഇട്ടിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീലാരൂപ ഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം ഒരാൾക്ക് ഭക്തിത സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. ഭൗതിക പരിഗണനകൾ ഒക്കെ അപ്പുറത്താണ് ഭക്തിത സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശയമാണ്, അഹൈതുകവും. എന്തെല്ലാം നേട്ടമോ പ്രതീക്ഷയോ ഹരേ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. കൃഷ്ണ പ്രഭുജി സ്ലൈഡ് ഒന്നും വന്നിട്ടില്ല. ആ സ്ലൈഡ് ഇല്ല അതില്. ഹരേ കൃഷ്ണ. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ജീവാത്മാക്കളുടെ എല്ലാം വ്യവസ്ഥാപിതമായിട്ടുള്ള ആ ധർമ്മവും കൂടിയാണ്. അപ്പൊ ശരിയായിട്ടുള്ള ഭക്തിവൃത സേവനം എന്ന് പറഞ്ഞാല് ഒരിക്കലും ഭൗതികമായിട്ടുള്ള ആളുകൾക്കോ മറ്റ് യോഗികൾക്കോ അതേപോലെ തന്നെ ഹഠയോഗികൾക്കോ ദാർശനികർക്കോ അത്തരത്തിലുള്ള ആളുകളുടെ ചിന്തകളും രീതികളെക്കാളും ശ്രേഷ്ഠവും വ്യത്യസ്തവുമാണ് ശരിയായിട്ടുള്ള ആ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല്. അവരാണെങ്കിൽ അവരെ പറയുന്നതാണ് മുമുക്ഷുക്കൾ. അതായത് യോഗികളാണെങ്കിൽ മുമുക്ഷുക്കളാണ്. അതായത് മുക്തിയെ ആഗ്രഹിച്ചിട്ട് ആ ബ്രഹ്മാത്മൈക്യം ഭഗവാനിൽ ബ്രഹ്മത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ടാണ് അവര് പലതരത്തിലുള്ള യോഗ ചര്യകളെല്ലാം ചെയ്യുന്നത്. അതുപോലെ ഹഠയോഗികൾക്കാണെന്നുണ്ടെങ്കിൽ പലതരം സിദ്ധികൾക്ക് വേണ്ടിയിട്ടാണ് അവര്
അവര് ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ കാക്ഷിക്കുന്നത്. അതായത് വായുവിൽ സഞ്ചരിക്കുക, അതായത് ജലത്തിലൂടെ സഞ്ചരിക്കുക, ഈ ഇത്തരത്തിലുള്ള സിദ്ധികൾക്ക് വേണ്ടിയിട്ട് അവര് അഹോരാത്രം ഇത്തരത്തിലുള്ള യോഗ ചര്യകളെല്ലാം അനുഷ്ഠിക്കുന്നു. ഈ യോഗികളാണെങ്കിൽ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ആ യോഗത്തിലേക്ക്, ആ ബ്രഹ്മാത്മൈക്യത്തിൽ എത്തുവാൻ വേണ്ടി ആ മനസ്സിനെ ഏകീഭാവിച്ച് സാധനങ്ങൾ അനുഷ്ഠിക്കുന്നു. ദാർശനികരാകട്ടെ പലതരത്തിലുള്ള ഗ്രന്ഥങ്ങൾ, അതായത് ഭഗവാന് വേണ്ടിയിട്ട് മറിച്ച് അവർ എങ്ങനെയാണ് ഭഗവാൻ എങ്ങനത്തെയാണ്, ഏത് രീതിയിലാണ്, എങ്ങനെയാണെന്നെല്ലാം അവർ വെറുതെ ശുഷ്കമായിട്ട് തർക്കിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് ഭൗതികവാദികളാകട്ടെ പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ, പലതരത്തിലുള്ള സുഖത്തിനും ഭോഗത്തിനും വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. അതേമാതിരി രാജസീയ താമസിക ഭക്തന്മാരാകട്ടെ അവരുടെ ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് പലവിധ ദേവതകളുടെ അടുത്ത് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് വഴിപാട് കഴിച്ചിട്ട് അങ്ങനെയെല്ലാം അവരുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകുന്നു, ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നു, വഴിപാട് കഴിക്കുന്നു, അങ്ങനെ പല ദേവതകളെയും യജിക്കുന്നു, ഉപാസിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ക്രിയാപദ്ധതികളിലേക്കാളും വളരെയധികം ശ്രേഷ്ഠമാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അത് മുക്തിക്കും അപ്പുറമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അത് മുക്തിക്കും അപ്പുറമാണ് എന്നുള്ളത് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ, അതായത് 2 മിനിറ്റിനുള്ളിൽ നമ്മൾ പ്ലാൻ ചെയ്യാണ് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ എന്തുണ്ടാവും? ആ മംഗളകരമായിട്ടുള്ളത് ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ആ പ്രസന്റ് ലൈഫിൽ. ഫ്യൂച്ചറിലോ പാസ്റ്റിലോ ഒന്നും നമ്മൾ നോക്കണ്ട. ആ പ്രസന്റ് ലൈഫിൽ നമ്മൾ കിട്ടുന്ന സമയം നമ്മൾ ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിന് വേണ്ടിയിട്ട് ആ സമയം യൂട്ടിലൈസ് ചെയ്യണം. അതാണ് ആ ഭക്തിയുത സേവനത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. വളരെ കാലം ഇരിക്കുകയും വേണ്ട മുക്തിക്ക് വേണ്ടിയിട്ട്. മുമ്പിലത്തെ പഴയ കാലം നോക്കിയിട്ട് വിഷമിക്കുകയും വേണ്ട. വർത്തമാനകാലം, നമ്മളുടെ മുന്നിലുള്ള ആ കാലത്ത് ഭക്തിയുത സേവനം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അത് അമംഗളകരമായിട്ടുള്ളത് ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അതാണ് ഭക്തിയുത സേവനത്തിന്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. മധ്യകാല ഭഗവാൻ ചൈതന്യന്റെ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതി എന്ന് വിശേഷിപ്പിച്ചു. നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്നു. തങ്ങൾക്ക് മാത്രമേ ഭക്തിയുത സേവനം നടത്താനും പ്രചരിപ്പിക്കുവാനും അവകാശമുള്ളൂ എന്ന് വാദിച്ചു. ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായിട്ടുള്ള ആചാര്യൻ, ഈ അവകാശവാദത്തെ തകർത്തു കളയുന്നതുവരെ ഇക്കൂട്ടർ ഇവരുടെ കൃത്രിമാധികാരം ചെലുത്തി വന്നിരുന്നു. കഠിനമായ സമരം തന്നെ വേണ്ടിവന്നു. പക്ഷേ ഒടുവിൽ ജയിച്ചു. ഭക്തിയുത സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തക അല്ല. അതിനു പുറമെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയാണെങ്കിലും അയാൾ ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. ഇപ്പൊ വെസ്റ്റ് ബംഗാൾ, ഗൗഡീയ ദേശം, വെസ്റ്റ് ബംഗാളും ഒറീസയും കൂടുന്ന ആ ഒരു പ്രദേശത്തെയാണ് ഗൗഡീയ ദേശം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നിത്യാനന്ദ പ്രഭു ആരാണ്? നിത്യാനന്ദ പ്രഭു? പറയൂ. ആര് പറയും? ബലരാമന്റെ അവതാരം. എന്താണ്? ബലരാമന്റെ അവതാരം. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉറ്റ പാർഷദനാണ്. ആ പഞ്ചതത്വ മന്ത്രത്തിൽ ഉൾപ്പെടുന്ന ആ നിത്യാനന്ദ പ്രഭു ഉറ്റ പാർഷദനാണ്
അതുമാതിരി ബലരാമന്റെ അവതാരമായിട്ടും കണക്കാക്കപ്പെടുന്നു. അപ്പോൾ ആ നിത്യാനന്ദ പ്രഭുവിന്റെ വംശം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ജീവിച്ചത് ഒരു 500-600 കൊല്ലം മുമ്പാണ് അവരിവിടെ ഈ ഗൗഡീയ ദേശത്ത് ജനിച്ചത്, നിത്യാനന്ദ പ്രഭു, ചൈതന്യ മഹാപ്രഭു. അപ്പോൾ ഈ നിത്യാനന്ദ പ്രഭുവിന്റെ വംശീയർ, അതായത് അവരുടെ മക്കളുടെ മക്കൾ, അപ്പൊ അത്ര കുറെ തലമുറകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും അവർ ഉറ്റം നടിക്കുകയാണ്, ഞങ്ങൾക്ക് മാത്രമേ ഭക്തി അവരുടെ കുത്തകയാണ് എന്നുള്ള രീതിയിൽ അവരെ പ്രചരിപ്പിച്ച് മറ്റ് വർഗത്തിലോ ഇതിൽപ്പെട്ടവർക്കോ ഒന്നും ഇതിനുള്ള അവകാശമില്ല എന്നുള്ള രീതിയിൽ അവർ പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കുകയാണ്. അവർ ഉറ്റം കൊണ്ട് നടക്കുകയാണ്, ഞങ്ങള് നിത്യാനന്ദ വംശീയരാണ്, നിത്യാനന്ദന്റെ പിന്മുറക്കാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോ അതിനുശേഷം ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ്, അതായത് പ്രഭുപാദരുടെ ആ ഗുരുവിന്റെ ആ കാലഘട്ടത്തിൽ വന്നപ്പോ അദ്ദേഹം ശക്തമായിട്ട് അതിനെ എതിർത്തു. അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരു ഭഗവാന്റെ ഭക്തിയുടെ സേവനം ലോകത്തെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ലഭ്യമാണ്. ആ ഭക്തിയുടെ സേവനം ചെയ്യാൻ യാതൊരു തരത്തിലുള്ള കാസ്റ്റ്, ക്രീഡ്, വർണ്ണം മറ്റൊന്നും തന്നെ ഇല്ല. എപ്പോ വിചാരിക്കുന്നു, നിങ്ങൾ ഇപ്പൊ തന്നെ വിചാരിക്കുകയാണ് സേവനം ചെയ്യാം, ഓക്കെ ശരി, അത് അത്രയും തന്നെ ജീവിതത്തിൽ മംഗളകരമായിട്ടുള്ളത് നമ്മൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ ഒരു വംശത്തിനോ ഒരു വ്യക്തിക്കോ ഒന്നും മാത്രമായിട്ട് ചുരുക്കിയിട്ടില്ല. ഭൂലോകത്തെ എല്ലാ മനുഷ്യർക്കും ഇത് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ. അപ്പൊ ആ രീതിയിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോഴും ഇസ്കോൺ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ലോകമെമ്പാടും. ഇപ്പൊ ഏതായാലും ആഫ്രിക്കൻസ് ആയാലും യൂറോപ്യൻസ് ആയാലും അതുമാതിരി അറേബ്യൻസ് ആയാലും ജൂയിഷ് ആയാലും ഇപ്പൊ അതായത് സ്ത്രീ ആണെങ്കിലോ പുരുഷനാണെങ്കിലോ ഇതൊന്നും തന്നെ അവിടെ യാതൊരു തരത്തിലുള്ള വ്യത്യസ്തതകളും ഇല്ല. മറിച്ച് താല്പര്യം ഉണ്ടായിട്ട് അവർ ഭക്തിയുടെ സേവനത്തില് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ആ താല്പര്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ആളുകൾക്ക്. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെ എല്ലാ മൂലയ്ക്കും ഗൗഡീയ വൈഷ്ണവനാകാം എന്ന നില വന്നിട്ടുള്ളത്. ഇപ്പൊ എവിടെ നോക്കിയാലും, ഏത് സ്ഥലത്ത് നോക്കിയാലും, ഏത് ലോകത്തിന്റെ ഏത് കോണിലും നിങ്ങൾ നെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഒരു നെയിമും അതിൻ്റെ ഒപ്പം ഒരു ഇസ്കോൺ എന്ന് പറഞ്ഞിട്ടുള്ള അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കിക്കോ. ആ രാജ്യത്തിന്റെ ആ ഇസ്കോണിന്റെ ആക്ടിവിറ്റിയുടെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. നെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്കറിയാം ഏതൊരു രാജ്യം എടുത്ത് നോക്കിക്കോളൂ, നിങ്ങൾ അവിടെ ഇസ്കോൺ ഉണ്ടാവും. അവിടുത്തെ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നെറ്റിൽ കൂടെ നമുക്ക് അറിയാൻ പറ്റും അവിടെ എന്തൊക്കെയാ നടക്കണേന്നുള്ളത്. അതായത് ആ രീതിയിലുള്ള വളർച്ചയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിയോഗത്തിന്റെ അടിസ്ഥാനമാക്കി പാശ്ചാത്യ നാടുകളിൽ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളെയും ജനങ്ങളെയും ഈ പ്രസ്ഥാനത്തിൽ ചേർക്കപ്പെട്ടിരിക്കുന്നു. ബ്രാഹ്മണരെന്ന് അവകാശപ്പെടുന്നവർ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിക്കുന്നവർക്ക് പൂണൂൽ ധരിക്കാനോ ഒന്നാം കിട വൈഷ്ണവനോ ആകാൻ പാടില്ല എന്നതാണ്. എന്നാൽ ഈ സിദ്ധാന്തം അതായത് ഭക്തി സിദ്ധാന്ത സരസ്വതി അവരുടെ ശിഷ്യന്മാർക്ക് ബ്രാഹ്മണ ദീക്ഷ കൊടുത്തപ്പോഴൊന്നും ഇവര് വളരെയധികം എതിർത്തിരുന്നു ആ സമയത്ത്. ഇപ്പോഴും ഇസ്കോണില് ബ്രാഹ്മണ ദീക്ഷ ഉണ്ട്. അതായത് ഹരിനാമ ദീക്ഷ കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ ദീക്ഷ സ്റ്റെപ്പാണ് ബ്രാഹ്മണിക് ദീക്ഷ. അപ്പോൾ അതില് ആ രണ്ടാമത്തെ സ്റ്റെപ്പ് ആ ബ്രാഹ്മണനായിട്ടുള്ള രീതിയിലുള്ള ജീവിത രീതി ആണ് അവർക്ക് വരുന്നത്. അവർക്ക് ഗായത്രി മന്ത്രം മറ്റു ഗുരു ഉപദേശിച്ച രീതിയിലുള്ള ചര്യകളും ഇതിനേക്കാൾ അപ്പുറം പിന്തുടരുന്നുണ്ട്. നാമദീക്ഷ കഴിഞ്ഞ ആൾക്കാരെ. അതിനുശേഷമാണ് ഈ ബ്രാഹ്മണ ദീക്ഷ അവർക്ക് കിട്ടുന്നത്. അതിനുശേഷം ഇസ്കോണിലെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവർക്ക്
പൂജ ചെയ്യാനും ഭഗവാന് പ്രസാദം തയ്യാറാക്കാനും ഒക്കെ ഈ ബ്രാഹ്മണിക് ദീക്ഷ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പൊ അതായത് ഏത് ആളുകൾക്കും ബ്രാഹ്മണനാകാം എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതായത് ആ, ഭഗവാനെ അറിയുന്നത് ആരാണോ, യത്നിക്കുന്നത് ആരാണോ, അവരൊക്കെ ആരാണ്? അവരെല്ലാവരും അവരാരാണ്? എല്ലാവരും ബ്രാഹ്മണനാണ്. ഭഗവാനെ അറിയാനും യത്നിക്കാനും സ്മരിക്കുന്നതും ആരൊക്കെയാണ്? അവരൊക്കെ ബ്രാഹ്മണർ തന്നെയാണ്. അപ്പോ പക്ഷെ അതിനേക്കാൾ ഉപരി അതിന്റെ ചര്യകൾ, കുറച്ചൊരു റിച്വൽസ്, അതായത് കുറച്ചൊരു ചടങ്ങും മറ്റു കാര്യങ്ങളും അതിനോടൊപ്പം തന്നെ വേണം. അതായത് പുരുഷന്മാരാണെങ്കിൽ അവർക്ക് പൂണൂല് ധരിക്കും, മറ്റ് കുറച്ച് ചടങ്ങുകളും അതിനോടൊപ്പം ചെയ്യും, ഗുരുവിന്റെ ഉപദേശങ്ങളും നടത്തും. അപ്പൊ ഇങ്ങനെ ഒരു ചര്യയും കൂടി അവരുടെ ആ ഭക്തിയുടെ സേവനത്തിൽ ചെയ്തിട്ട് ഒരു ബ്രാഹ്മണിക് ദീക്ഷ എന്നുള്ള രീതിയിൽ അവര് കുറച്ചും കൂടി ഉയർന്ന രീതിയിൽ ആ തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുന്ന രീതിയിൽ ഇസ്കോണില് ഇപ്പൊ നമുക്ക് നടന്നു വരുന്നുണ്ട്. അപ്പൊ അതേപോലെ ഭക്തിയുടെ സേവനം നടത്തുകയും കൃഷ്ണബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മ അവകാശമാണ്. ഭക്തിയുടെ സേവനം ഓരോരുത്തരുടെയും, ഓരോ ജീവസത്തയുടെയും മൂല പ്രകൃതിയാണ്. പല മതഗ്രന്ഥങ്ങളിലും ഇതിന് അദ്ദേഹം തെളിവ് നിരത്തുന്നുണ്ട്. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുന്ന ഭാഗമാണ് അദ്ദേഹം മുഖ്യമായി ഉദ്ധരിക്കുന്നത്. രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിലെ പ്രഭാത സ്നാനം നടത്തുവാനുള്ള അവകാശം പോലെ സ്കന്ദപുരാണത്തിൽ കാശീഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധകൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച്, നെറ്റിയിൽ തിലകം, കയ്യിൽ ജപമാല, കഴുത്തിൽ തുളസിമാല ആയി നിൽക്കുന്ന അവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നൂ. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. അപ്പോ ഇത്തരത്തിലുള്ള ബാഹ്യമായിട്ടുള്ള ചിഹ്നങ്ങൾ ഒരു വൈഷ്ണവനെ കാണുമ്പോൾ എങ്ങനെ മനസ്സിലാക്കുക? എങ്ങനെ മനസ്സിലാക്കും? ഗോപീചന്ദനം ആ അറിയാം. പിന്നെ ആ ആ ആ വസ്ത്രധാരണം അതെ. വസ്ത്രധാരണം ആ ശരി. അപ്പോ ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് ഒരു വൈഷ്ണവനാകാനും ബ്രാഹ്മണനാകാനും അധികാരമുണ്ട്. പക്ഷെ അത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ആ ആ ചര്യകളെല്ലാം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളുടെ സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്താൽ മാത്രം മതിയാകും. അതായത് സ്വയം അല്ല കാര്യങ്ങൾ നടത്തേണ്ടത്, മറിച്ച് ഗുരുവിന്റെ ഉപദേശവും നിർദ്ദേശപ്രകാരവും അത്തരത്തിലുള്ള ചര്യകൾ നമ്മളുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കുകയാണ് ഓരോ വൈഷ്ണവരും ചെയ്യുന്നത്. അങ്ങനെ കുറെ പേര് പഴയ കാലത്ത്, അതായത് പുരാണങ്ങളിൽ ഇതിനൊക്കെ പത്മപുരാണത്തിലും കാശിഖണ്ഡം ഇതിലെല്ലാം പരാമർശമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള രീതികളെല്ലാം ആ കാലത്തും മഹർഷിമാർ എല്ലാവരും ഇത്തരത്തിലുള്ളവരെ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ വൈഷ്ണവർ സ്വയം ബ്രാഹ്മണരായിട്ട് തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തെ പിന്താങ്ങുന്നു. വൈഷ്ണവ മതത്തിലേക്കുള്ള ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണരായി തീരും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ ആണ്. ശരിയായ അധികാരിയുടെ നിർദ്ദേശപ്രകാരം ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയായി മാറ്റാനാകും. അങ്ങനെ ഒരു ഉത്തമ ബ്രാഹ്മണനാകും. അപ്പോൾ അതിന് ഒരു റിച്വൽസ്, അത് വൈദികമായിട്ടുള്ള കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ഹരിനാമ ദീക്ഷ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ അതിന് യോഗ്യരാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കുറച്ച് ചടങ്ങുകളും അതിനനുസരിച്ച് പുതിയൊരു നാമവും ഗുരു നിർദ്ദേശിക്കുന്നു. അത്തരത്തിലുള്ള ഹരിനാമ ദീക്ഷ നമുക്ക് ലഭിക്കുന്നു. അതിനുശേഷം ഇതേപോലെ തന്നെ ഒരു റിച്വൽസ്, അതായത് കുറച്ച് ചടങ്ങുകളും
ഇത് ഈ ബ്രാഹ്മണി ദീക്ഷ നൽകുന്ന സമയത്ത് ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിൽ എന്താണ് പൂണൂൽ, ഉപനയനം, അതെല്ലാം അത്തരത്തിലുള്ള ചടങ്ങുകളുണ്ട്. അപ്പൊ ഇതെല്ലാം ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന പദ്ധതികളാണ്. അങ്ങനെ ഒരുവൻ ബ്രാഹ്മണനായിട്ട് ഉയർത്തപ്പെടുന്നു. അപ്പൊ ശരിയായിട്ടും വൈഷ്ണവരുടെ ചിട്ട അനുസരിച്ച് വളരെയധികം ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പിന്നീടും അവർ ജീവിക്കുന്നത്. ആത്മീയാചാര്യനെ സ്വീകരിച്ചു ഉപനയനം കഴിഞ്ഞാൽ ഭക്തിയുത സേവനത്തിന്റെ ചിട്ടയും ക്രമവും ചടങ്ങുകളും കണിശമായി തന്നെ പാലിക്കണം. അല്ലെങ്കിൽ അയാൾ പതിതനായി തീരും. താൻ കൃഷ്ണന്റെ ശരീരത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്നും ആ ഘട്ടത്തെ മാറ്റമില്ലാത്ത ധർമ്മമാണ് പൂർണ്ണത്തെ കൃഷ്ണനെ സേവിക്കുക എന്നാണെന്നും അയാൾ എപ്പോഴും ഓർമ്മിക്കണം. കൃഷ്ണനെ സേവിക്കാതിരിക്കുന്നതും പതനത്തിന് കാരണമാകും. മറ്റു തരത്തിൽ പറഞ്ഞാൽ വൈഷ്ണവ രീതി സ്വീകരിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരുവൻ ഉത്തമ ബ്രാഹ്മണന്റെ നിലയിലേക്ക് ഉയരുന്നില്ല. അപ്പോ ഇതെല്ലാം പടിപടിയായിട്ട് കയറുന്ന ആ സമയത്ത് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ എങ്കിൽ പോലും ഒരു വ്യക്തി ആ ബേസിക് ആയിട്ടുള്ള ആ യമനിയമാദികളോ 16 മാലകളോ ഭഗവത് പ്രസാദമോ ഭഗവാന്റെ ആരതിയോ ഇതൊന്നും അതിൽ നിന്നെല്ലാം വിട്ടുപോവുകയാണ്. എന്നിട്ട് മുകളിലുള്ള സ്റ്റെപ്പ് കയറി അടുത്തടുത്ത സ്റ്റെപ്പുകളിൽ കയറുകയാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു തരത്തിലുള്ള വിശേഷവും ഇല്ല. മറിച്ച് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും മരണം വരേക്കും നമ്മൾ പിന്തുടരണം. അതല്ലാതെ ഇത്തരത്തിലുള്ള റിച്വൽസ് എല്ലാം ചെയ്തിട്ട് ചടങ്ങുകളെല്ലാം ചെയ്ത് ബ്രാഹ്മണനായി ഇനിയിപ്പോ എനിക്കൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മൂലയ്ക്ക് ഇരിക്കുകയല്ല. മറിച്ച് അവർ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി നിഷ്ഠകളെല്ലാം കണിശമായും കർക്കശമായിട്ടും സ്വജീവിതത്തിൽ ആചരിക്കുകയാണ് വേണ്ടത്. അതല്ലെന്നുണ്ടെങ്കിൽ പതനത്തിന് കാരണമായി തീരും. അവരവരുടെ ധർമ്മം കൃത്യമായി അനുഷ്ഠിച്ചു പോന്നാൽ പതനത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ലെന്ന് ശ്രീ രൂപ ഗോസ്വാമി പറയുന്നു. ഇനിയൊരു പതനം സംഭവിച്ചാൽ തന്നെ വൈഷ്ണവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതില്ല. തുടർന്നും ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായും പാലിക്കുക മാത്രമേ വേണ്ടൂ. ഇതാണ് വൈഷ്ണവ ഭക്തി സമ്പ്രദായത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതം. അടുത്തത് 66ാമത്തെ പേജില് ആര് വായിക്കും? രണ്ടാമത്തെ പാരഗ്രാഫ് വായിക്കാം പ്രഭുജി. പറയും. ഹരേ കൃഷ്ണ. ആത്മാവബോധത്തിന്റെ വിധാനത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിന് 3 മാർഗങ്ങളുണ്ട്. കർമ്മം, ജ്ഞാനം, ഭക്തി. അനുഷ്ഠാനപരമായ പ്രവൃത്തികളാണ് കർമ്മത്തിന്റെ മണ്ഡലത്തിൽ. ജ്ഞാനം അഭ്യൂഹത്തിന്റെ മണ്ഡലമാണ്. ഭക്തിമാർഗം, അതായത് ഭക്തിയുത സേവനം സ്വീകരിച്ചവർക്ക് കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ ആവശ്യമില്ല. അവിടെ അനുഷ്ഠാനങ്ങൾക്കോ തത്വചിന്തകൾക്കോ സ്ഥാനമില്ല. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാം. ഹരേ കൃഷ്ണ. അടുത്തത് വായിക്കാം. വായിച്ചോളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 11:21.2 കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭമാണ് ശ്രീലക് രൂപ ഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത്. കൃഷ്ണൻ പറയുന്നു, യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുത സേവനത്തിൽ ഉറച്ചുനിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പലതരത്തിലുള്ള ദാർശനികന്മാരുണ്ട്, യോഗിമാരുണ്ട്, രാജസികര്, താമസികര്. ഇത്തരത്തിലുള്ളവർ അവരുടെ സുഖത്തിനു വേണ്ടിയിട്ട് ഭോഗത്തിനും വേണ്ടിയിട്ട് അതുപോലെ കൗതുകം, ഭഗവാൻ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്നുള്ള കൗതുകത്തോടുകൂടി ഊഹത്തോടുകൂടി തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ യോഗികളാണെന്നുണ്ടെങ്കിൽ ബ്രഹ്മാത്മൈക്യത്തിന് വേണ്ടി ചെയ്യുന്നവർ ഇത്തരത്തിലുള്ളതാണ്. അപ്പൊ ഇതിനേക്കാൾ എല്ലാം ശ്രേഷ്ഠമാണ് ഒരു ഭക്തന്റെ നില എന്ന് പറയുന്നത്. അവർക്ക് ഇതിന്റെ ഒന്നും യാതൊരു തരത്തിലുള്ള ആവശ്യമില്ല. ശരിയായിട്ടുള്ള ഭക്തി സേവനം, ഗുരു എന്താണോ നിർദ്ദേശിച്ചത് അതിനനുസരിച്ചിട്ടുള്ള
ലളിതമായിട്ടുള്ള ചര്യകൾ പിന്തുടർന്നാൽ മാത്രം മതിയാകും. അപ്പൊ ഇതില് വിശ്വാസവും ദൃഢനിശ്ചയവും വളരെയധികം പ്രധാനമാണ്. അപ്പോൾ ഒരു യോഗികളാണെങ്കിൽ അവർക്ക് പെട്ടെന്നൊന്നും അവർ വിശ്വസിക്കില്ല ഒരു കാര്യവും. അവരാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും, ഇപ്പൊ അതായത് മാത്തമാറ്റിക്സ് പോലെ ഒന്നിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 2 കിട്ടും. അതേപോലെ ഇന്ന പ്രവൃത്തി, അതായത് ഇന്ന യോഗം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത് നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന് ഗുരുവിന്റെ പ്രമാണമാണത് അവരുടെ. അപ്പൊ അതേപോലെ അവർ ആ തരത്തിലുള്ള ചര്യകൾ യോഗ യോഗ യോഗചര്യകൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് അത്തരത്തിലുള്ള ഒരനുഭൂതി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്ക് കുറെ കൂടി ദൃഢനിശ്ചയം വരും. ആ പദ്ധതിയിൽ മുന്നോട്ട് പോകും. ആ രീതിയിലാണ് വരുന്നത്. പക്ഷെ നമ്മളുടെ ഈ ഭക്തി സാധനയിൽ എന്താണ് ദൃഢനിശ്ചയം വരാനുള്ള മാർഗം? പൂർവ ആചാര്യന്മാരുടെ അനുശീലനം, അതായത് പൂർവ ആചാര്യന്മാരുടെ പാത പിന്തുടരുക. അവരുടെ ജീവിതചര്യ നമ്മൾക്ക് ഉത്തമ മാതൃകയാക്കിയിട്ട് പിന്തുടരുക. അത് തന്നെയാണ് എപ്പോഴും. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ശരിയായിട്ടുള്ള ഭക്തി സേവനം ചെയ്യുന്നവർ മുന്നോട്ട് പോകുന്നത്. അതായത് ഭാഗവതത്തില് 1-ാം സ്കന്ധത്തിൽ പറയുന്ന നാരദമുനി വ്യാസദേവനെ ഉപദേശിക്കുന്ന ഭാഗം ഈ വീക്ഷണത്തെ പിന്താങ്ങുന്നുണ്ട്. തന്റെ നിയുക്ത ധർമ്മങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നേരിട്ട് അഭയം പ്രാപിക്കുന്നവൻ തെറ്റുകാരാകുന്നില്ല. ഏതു പരിതസ്ഥിതിയിലും അയാളുടെ നില സുരക്ഷിതമായിരിക്കും. എന്തെന്നാൽ അവർ വളരെ നിശ്ചയമായും ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടും ആ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു. അതുമാതിരി അനുശീലനം, അതായത് പൂർവ ആചാര്യന്മാരുടെ പാത പിന്തുടരുന്നു. ഇത് തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള രീതി. അവർ ആ മാർഗത്തിലേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ട് അതായത് ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമേ വേണ്ടൂ. ഏതെങ്കിലും ദുർജന സമ്പർക്കം മൂലം ഭക്തി സേവനത്തിൽ ഭ്രഷ്ടനായാൽ തന്നെയും, അഥവാ ഭക്തി സേവനം ആകാതെ അകാലത്തിൽ മരിച്ചു പോയാൽ തന്നെയും അത് നഷ്ടമാകുന്നില്ല. അവരെവിടെ നിർത്തിയിരിക്കുന്നു? ഭക്തി സേവനം, അതായത് നമ്മൾ ഭക്തി തുടരുകയാണ്. ആ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ ദുർജനങ്ങളുടെ അസോസിയേഷൻ അതിൽപ്പെട്ടിട്ട് നമ്മൾ ഈ ഒരു ഭക്തി സേവനത്തിൽ നിന്ന് മാറിയിട്ട് അവരുടെ രീതിയിലേക്ക് പോവുകയാണ്. ഉദാസീനമായിട്ട് പതിയെ ഇതിൽ നിന്നെല്ലാം വിട്ടിട്ട് അവരുടെ, അതായത് രാജസിക താമസിക രീതിയിലേക്കൊക്കെ പോവുകയാണെന്ന് വിചാരിക്കുക. എങ്കിൽ പോലും അവരുടെ മരണശേഷം പിന്നീട് അവർ ജനിക്കുമ്പോൾ ഇതിനുള്ള സന്ദർഭം, ഈ ഒരു ഭക്തി സേവനം ചെയ്യാനുള്ള ചാൻസ് അവർക്ക് വീണ്ടും ഉണ്ടാകുന്നു. അവർക്ക് നിന്നിടത്തുനിന്ന് തന്നെ എവിടെയാണോ സ്റ്റോപ്പ് ചെയ്തത് അവിടുന്ന് തുടങ്ങാൻ അവർക്ക് സാധിക്കുന്നു. വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായി കർമ്മങ്ങൾ ചെയ്താൽ പോലും കൃഷ്ണാബോധം ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യജന്മത്തിലെ പൂർണ്ണമായ സത്ഫലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമല്ലെന്ന് മനസ്സിലാക്കാതെ ആന്തരിക സംതൃപ്തിക്ക് വേണ്ടി പരക്കം പായുന്ന ബദ്ധാത്മാക്കൾക്ക് ലഭിക്കുന്നത് മരണ പുനരാവൃത്തിയാണ്. അപ്പോൾ എപ്പോഴും ഏത് കർമ്മം ചെയ്യുമ്പോഴും ഏതൊന്നും ചെയ്യുമ്പോഴും നമ്മൾക്ക് ഓർമ്മ വേണം, ഇതൊന്നും ശാശ്വതമല്ല. എന്താണ് ശാശ്വതം? ഭഗവത് സേവനവും ഭഗവത് സ്മരണയും ആണ് ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ അത് തന്നെ മുറുകെ പിടിച്ചിട്ട് വേണം മറ്റെല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ടത്. അതല്ല, ആസക്തിയോട് കൂടിയിട്ട് പ്രവൃത്തി ചെയ്യുമ്പോൾ പുനരാവൃത്തി, അതായത് വീണ്ടും ജനിക്കും വീണ്ടും മരിക്കും, അങ്ങനെ ചെയ്തിട്ട് ഈ സംസാര ചക്രത്തിൽ ഉഴന്നുകൊണ്ടേ ഇരിക്കും. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു ഭാഗവതത്തില്, കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്.
വാസുദേവന്റെ നേർക്ക് സ്നേഹമെന്ന സരള വികാരം വളർത്തിയെടുക്കാത്തിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അങ്ങനെയിരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ബദ്ധശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിക്കുകയാണ്. അപ്പോ ശരിയായിട്ടുമുള്ള വർണ്ണാശ്രമ ധർമ്മങ്ങളുണ്ട് ഓരോ വർണ്ണങ്ങൾക്കും. അതായത് ബ്രാഹ്മണനും ക്ഷത്രിയർക്കും, അതായത് വൈശ്യനും ശൂദ്രനും ഇത്തരത്തിലുള്ള പല ജോലികൾ നമ്മൾ ചെയ്തു പോരുന്നുണ്ട്. ഇപ്പോ 14 പേരിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ 14 ജോലികൾ, പലതരത്തിലുള്ള ജോലികൾ ചെയ്തിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ സ്വന്തം കർമ്മം അനുഷ്ഠിക്കുക എന്നുള്ളത് നല്ലതാണ്. അപ്പൊ അത് അങ്ങനെ അനുഷ്ഠിച്ചിട്ട് അതിനനുസരിച്ച് നമ്മളുടെ ആശ്രിതർക്ക്, അതായത് മക്കൾക്കോ അമ്മയ്ക്കോ അച്ഛനോ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏണിങ് ചെയ്യുന്നത്, പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട്. അപ്പൊ അത്തരത്തിലുള്ള സ്വധർമ്മം ശരിയായിട്ടും ധാർമ്മികമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ നമ്മൾ ധനം ഉണ്ടാക്കിയിട്ട് മുന്നോട്ട് പോവാണ് ജീവിച്ചിട്ട്. അങ്ങനെ വരുന്ന സമയത്ത് അത് തന്നെ ഒരു പുണ്യപ്രവൃത്തിയാണ് എങ്കിൽ പോലും അപ്പോ നമുക്ക് ഒന്നാമത്തെ ഘടകം കഴിഞ്ഞു, അതായത് സ്വധർമ്മം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പൊ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തിയാണ് സ്വധർമ്മം അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുക എന്നത്. പക്ഷേ എങ്കിൽ പോലും ആ ഹരിയുടെ, ആ ഭഗവാന്റെ നേർക്ക് ഒരു സ്മരണ, ആ ഭക്തിയുടെ സേവനം ഇല്ലെന്നുണ്ടെങ്കിൽ അത് മുഴുവൻ പാഴായി പോകും എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ആളുകളാകട്ടെ ശരിയായിട്ടുള്ള ധർമ്മവും നിറവേറ്റുന്നില്ല, ഭഗവാനോട് ഭക്തിയും ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ളവരെ അവർക്ക് എന്തായിരിക്കും ഫലം വരുന്നത്? ശരിയായിട്ടുള്ള ജോലിയും എടുക്കുന്നില്ല, അവരുടെ ആശ്രിതരെയും പോറ്റുന്നില്ല, ഭഗവാനിൽ ഭക്തിയും ഇല്ല. ഇങ്ങനെയുള്ള താമസികമായിട്ടുള്ള ആൾക്കാർക്ക് പിന്നീടും പുനരാവൃത്തിയാണ്. ജനിച്ചും മരിച്ചും അതിന്റെ പുനരാവൃത്തിയായിട്ട് ഇങ്ങനെ ഒരു വേള സ്വധർമ്മം ശരിയായിട്ട് നിറവേറ്റിയില്ലെങ്കിൽ പോലും ആ ഹരിയുടെ നേർക്ക്, ഭഗവാന്റെ നേർക്കുള്ള ആ സ്മരണയും ഭക്തിയുടെ സേവനവും ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാകും? അവർക്ക് മംഗളകരമായിട്ടുള്ള ഒരു ജീവിതം എപ്പോഴും എല്ലായ്പ്പോഴും ലഭിച്ചുകൊണ്ടേയിരിക്കും. വായിക്കണോ പ്രഭുജി? പറയൂ. വായിക്കണോ? അടുത്തത് വായിക്കണോ? വായിച്ചോളൂ. ആ ലാസ്റ്റ് പേരാ, 67ാമത്തെ പേജില്. ഹരേ കൃഷ്ണ. ഭഗവാൻ ഉദ്ധവരോട് പറയുന്ന വാക്കുകൾ ഭാഗവതം 11:11-32 ഈ കാര്യം ഒന്നുകൂടി ഉറപ്പിക്കുന്നു. തന്റെ നിയുക്ത ധർമ്മങ്ങൾ മുഴുവനും ഉപേക്ഷിച്ച് എന്നിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും എന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവനാണ് ഉത്തമൻ. എന്ന് വെച്ചാൽ മനുഷ്യ സ്നേഹം, ധാർമ്മിക മൂല്യം, സദാചാരം, പരാർത്ഥത, രാഷ്ട്രീയം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതിക ലോകത്തിന്റെ കണക്കിൽ മാത്രമേ നല്ല മനുഷ്യരാകുന്നുള്ളൂ എന്നർത്ഥം. ശ്രീമദ് ഭാഗവതവും വേദപ്രമാണങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതും കൃഷ്ണാവബോധമുള്ളവർ മറ്റുള്ളവരെക്കാൾ വളരെ ഉയർന്ന പടിയിലാണെന്ന സത്യമാണ്. ഹരേ കൃഷ്ണ. ഇതേ കാര്യം കരപാചന മുനി നിമി മഹാരാജാവിനോട് പറയുന്നുണ്ട്. ഭാഗവതം 5:41. രാജൻ, വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ നിയുക്തധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. പിറന്നു വീഴുമ്പോൾ തന്നെ മനുഷ്യൻ പലതരത്തിലും ഋണബദ്ധരാണ്. വേദങ്ങളും മറ്റു മതഗ്രന്ഥങ്ങളും വായിക്കുന്നത് കൊണ്ട് അവർ ഋഷിമാരോട് കടപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന് വ്യാസനിർമ്മിതമായ ഗ്രന്ഥങ്ങൾ നാം പ്രയോജനപ്പെടുത്തുന്നു. വ്യാസദേവൻ നമുക്ക് വേണ്ടി വേദങ്ങൾ എഴുതി. അതിനു മുമ്പ് വേദങ്ങൾ വാമൊഴിയായി തലമുറകളിലേക്ക് പകരുകയായിരുന്നു പതിവ്. വേദമന്ത്രങ്ങൾ ശിഷ്യന്മാർ കേട്ടു പഠിക്കുകയായിരുന്നു പണ്ടൊക്കെ. പിൽക്കാലത്ത് ഇനിയുള്ള കാലം ആളുകൾ ഓർമ്മശക്തി
കുറവുള്ളവരായിരിക്കും എന്ന് മനസ്സിലാക്കി അവയെല്ലാം എഴുതി സൂക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിന്റെ ഫലമായിട്ടാണ് പുരാണം, വേദാന്തം, മഹാഭാരതം, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥരൂപത്തിൽ വൈദിക ജ്ഞാനം മുഴുവനും അദ്ദേഹം വകതിരിച്ചു തന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് കടപ്പാടുള്ള ആ വായിക്കണം അത്രയും ഗുരുജി. മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ അപ്പോ നമ്മൾ ഇപ്പോ ഈ പറഞ്ഞ മാതിരി സ്വധർമ്മം നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജോബ്, നമ്മളെ കർമ്മം ചെയ്യുന്നതോടൊപ്പം എന്ത് വേണം, ആ ഭഗവാനിലേക്കുള്ള ഒരു സ്മരണയും കൂടി അതിനോടൊപ്പം വേണം, ഹരിഭക്തി. എങ്കിൽ മാത്രമേ ആ ഭക്തി സേവനത്തിന്റെ ഒരു പ്രാഥമിക ഘട്ടത്തില് എത്തി നിൽക്കുന്നുള്ളൂ. അതില് എന്ത് ചെയ്യണം, പടിപടിയായിട്ട് ഉയർന്ന് വരേണ്ടതുണ്ട്. അങ്ങനെയാണ് നമ്മൾ ശരിയായിട്ടും ഭക്തി സേവനത്തിൽ ഉയർച്ച വരേണ്ടത്. അപ്പൊ നമ്മളിപ്പോ എന്ത് ചെയ്തു, നമ്മളുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്, അതോടൊപ്പം തന്നെ നവവിധ ഭക്തികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ പടിപടിയായിട്ട് ആ ഹരിഭക്തിയുടെ ഉയർന്ന തലത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, ഈ പുനരാവൃത്തി ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഓരോരുത്തരും ജനിക്കുമ്പോൾ തന്നെ ഹൃണമുള്ള, അതായത് ബാധ്യതയോട് കൂടിയിട്ടാണ് ജനിക്കുന്നത്. അവർക്ക് പിതൃക്കളോട് കടമുണ്ട്. ദേവഹൃണം, പിതൃഹൃണം, മുനിഹൃണം. അതായത് മറ്റ് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ മഹർഷിമാരാണ് എഴുതിയിട്ടുള്ളത്. അവരാണ് ഈ ഗ്രന്ഥങ്ങൾ, വ്യാസനിർമ്മിതമായിട്ടുള്ള ആ ഗ്രന്ഥങ്ങളെല്ലാം എഴുതിയത് ഈ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ആ മഹർഷിമാരോടും നമുക്ക് ബാധ്യതയുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള ബാധ്യതകൾ ഉണ്ട്. അതിനൊപ്പം നമ്മളുടെ അച്ഛൻ, അമ്മ, ഇവരോടൊക്കെയുള്ള പുത്രന്മാർ, ഇവരോടൊക്കെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഉണ്ട് ഒരാളുടെ ജീവിതകാലത്ത്. എങ്കിലും ആ ഭഗവാന്റെ സ്മരണ, ആ ഹരിയുടെ പാദാരവിന്ദങ്ങളിൽ ഒരുവൻ അഭയം പ്രാപിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ഋണങ്ങൾ, അതായത് ബാധ്യതകളെല്ലാം തന്നെ എന്തായിരിക്കും, ഇതെല്ലാം തന്നെ ഇല്ലാതാവുകയും ആ ശരിയായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്ക് ഒരുവൻ ഉയരുകയും ചെയ്യുന്നു. നമുക്ക് കടപ്പാടുള്ള മറ്റു ചില മഹർഷിമാരാണ് ഗൗതമൻ, നാരദൻ, ശങ്കരാചാര്യർ മുതലായവ. അവരുടെ ജ്ഞാനം നാം ഉപയോഗപ്പെടുത്തുന്നു. പിതൃക്കളോടുള്ള ഋണമാണ് മറ്റൊന്ന്. നമുക്ക് ജന്മം തന്നിട്ടുള്ള അച്ഛൻ, അമ്മ, അതേപോലെ തന്നെ അവർക്ക് ജന്മം നൽകിയിട്ടുള്ള, അതായത് നമ്മളൊരു മനുഷ്യ വർഗത്തിന്റെ ഒരു കണ്ണിയാണ്. അപ്പൊ അതായത് നമ്മളുടെ 4-5 തലമുറ മുന്നായിട്ടുള്ള അച്ഛനും അവരും അതേമാതിരി ജീവിച്ചു മരിച്ചതാണ് ഈ ലോകത്ത്. അവർക്കും ഉണ്ടാവും അച്ഛൻ, അമ്മയുണ്ടാവും. ഇതേമാതിരി തന്നെ അവരെയും നമ്മൾ എപ്പോഴും സ്മരിക്കേണ്ടാവും. എന്തുകൊണ്ടാണ് അവരെ സ്മരിക്കേണ്ടത്, പിതൃക്കളെ? നമ്മൾക്ക് നമ്മളുടെ ഈ ദേഹം കിട്ടുവാൻ വേണ്ടിയിട്ട് കാരണമായത് ആരാണ്? പിതൃക്കളാണ് നമ്മൾക്ക് ഈ ദേഹം ലഭിക്കുവാൻ കാരണമായിട്ട് തീരുന്നത്. അതായത് 5, 10, 15 തലമുറയ്ക്ക് മുമ്പ് ഇതേമാതിരി അച്ഛനമ്മ അങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ അത്രയും പേര് ഇങ്ങനെ ഒരു ചെയിൻ പോലെ വന്നുകൊണ്ട് പിന്നെ നമ്മളുടെ അച്ഛനമ്മ, അപ്പൊ ഇതെല്ലാം ഇവരൊക്കെ കാരണക്കാരാണ് നമ്മൾക്കൊരു ദേഹം ലഭിക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവരോടൊരു ബാധ്യതയും വന്നു ചേരുന്നുണ്ട്. ആണല്ലയോ? ബാധ്യതയില്ലേ? ഉണ്ട്. നമുക്ക് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശരീരം പ്രദാനം ചെയ്യുന്നതിന് കാരണക്കാരായിട്ടുള്ളവരാണ് അത്രയും ഉള്ള ആളുകൾ, അത്രയും മനുഷ്യന്മാര്, അത്രയും അച്ഛനമ്മമാര് ഉള്ള. അപ്പൊ ആ ഋണം, ആ ഒരു ബാധ്യത നമ്മളിലുണ്ട് എപ്പോഴും. അപ്പൊ ഇത്തരം ഋണങ്ങളുണ്ട്. അത് പിതൃഹൃണം, അതുപോലെ തന്നെ സമ്പത്ത്, അത്തരത്തിൽ മരണശേഷം അവർക്ക് അതിനു വേണ്ടിയിട്ടാണ് മരണശേഷം നമ്മൾ പിണ്ടം, തിലോദകം ഒക്കെ അർപ്പിക്കുന്നത്. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, മനുഷ്യവർഗം മൊത്തത്തിൽ നമുക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ നമ്മൾ
ഒരു സമൂഹ ജീവിയാണ്. അപ്പോൾ നമ്മൾ ഈ ജീവിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സഹായം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ടാവും. മേ ബി ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള എഡ്യൂക്കേഷൻ ആണെങ്കിലും മറ്റ് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെയും നമ്മളെപ്പോഴും നമുക്ക് ഉപകാരം ചെയ്തു തന്നവരെ എപ്പോഴും സ്മരിക്കേണ്ടതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കടപ്പാടിന്റെ പട്ടിക അവസാനിക്കില്ല. ഒരാൾ ജനിക്കുമ്പോ മുതലേ കടപ്പാട് കൊണ്ടാണ് ജനിക്കുന്നത്. അതിനുശേഷം ഈ ജന്മത്തിൽ നമുക്ക് സഹായം ചെയ്തു തന്നവരെയും നമ്മളെപ്പോഴും സ്മരിക്കേണ്ടതും ഓർക്കേണ്ടതുമാണ്. അതുമാതിരി ഇത്തരത്തിൽ ദേവന്മാർ, പൂർവ്വ പിതാക്കൾ, ഋഷിമാർ എന്നിവരോടും മൃഗങ്ങളോടും മൊത്തത്തിൽ സമൂഹത്തോടും നമുക്ക് കടപ്പാടുണ്ട്. എന്നാൽ ഭക്തിയുടെ സേവനത്തോടെ എല്ലാ കടമകളും ഉപേക്ഷിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവന് പിന്നെ ഒരു കടവും ശേഷിക്കുന്നില്ല. അപ്പോ നമുക്ക് ഇതൊക്കെ വീട്ടിൽ തീർക്കാനും നമ്മൾ ആരൊക്കെയോടോ കടപ്പാടുണ്ട്. അതായത് ഒരന്നം നമുക്ക്, അതായത് നമ്മളുടെ മുന്നിൽ കുറച്ച് ഭക്ഷണം കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ആ ഭക്ഷണത്തിന് കാരണക്കാരായിട്ടുള്ള ചെയിൻ എടുത്തു കഴിഞ്ഞാല് നീളില്ലേ? ആ, അങ്ങനെ നീളും. നമുക്ക് ഈ ഭക്ഷണം ടേബിളിൽ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ധാന്യങ്ങളോ പച്ചക്കറികളോ ഇത് ഉണ്ടാക്കുന്ന ആള് അതിനു മുമ്പ് അതിന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ നീളുന്നുണ്ട്. അപ്പൊ ഏതോ ഒരു വസ്തുക്കളാകട്ടെ, അപ്പൊ ഇതിനൊക്കെ ബാധ്യത നമുക്കുണ്ട്. അപ്പൊ ഇതെല്ലാം കൊടുത്ത് വീട്ടാനും ഓർമ്മിക്കാനും ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അപ്പോ അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ എന്ത് ചെയ്യണം? എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനമായിട്ടുള്ള ആ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ഏറ്റവും കാമ്യമായിട്ടുള്ള, ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള രീതിയായിട്ട് വരുന്നത്. ഒരു വേള നമുക്ക് പിതൃക്കൾക്ക് തിലോദകം, അതായത് ശ്രാദ്ധം ചെയ്യുവാനോ അതായത് എങ്ങനെയെങ്കിലും, അതായത് വേറെ ഏതെങ്കിലും ബാധ്യതകളോ ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ചിലപ്പോൾ ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കില്ല. എങ്കിലും ആ ഭഗവത് ഭക്തി ചെയ്ത് ആ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഋണങ്ങളെല്ലാം വീടി പോകുന്നതായിട്ട് കാണാം. എന്തെന്നാൽ ഭഗവാനാണ് സർവ്വതിന്റെയും ഉത്ഭവം. അപ്പോ ഭഗവത് സ്മരണ, ഭക്തിയുടെ സേവനം തന്നെ എന്ത് ചെയ്യും? ഇതിനെല്ലാം, അതായത് ഒരു ചെടി ഉണ്ടെങ്കിൽ ആ ചെടിയുടെ വേരില് വെള്ളം ഒഴിക്കുമ്പോ തന്നെ സർവ്വതും പ്രസന്നമായിക്കോളും അല്ലെ? അതിന്റെ ശാഖകളും ഇലകളും. അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരെ ഒന്നും അറിയില്ലെങ്കിൽ പോലും ആരോടൊക്കെ ഋണമുണ്ട്, ആരോടൊക്കെ ബാധയുണ്ടെന്ന് അറിയില്ലെങ്കിൽ അവരെ ഒന്ന് പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ നമുക്ക് സാധിച്ചിരിക്കില്ല. പല ദേവന്മാർക്കും ഉപാസന അതായത് നമ്മളുടെ വീട്ടിൽ തന്നെ ഇപ്പൊ എന്തുണ്ട്? ധർമ്മദൈവങ്ങളുണ്ട്, ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ? ധർമ്മദൈവങ്ങളില്ലേ എല്ലാവർക്കും? എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്. അപ്പൊ കുലദൈവങ്ങൾ, കുലദൈവം. അപ്പോ ആ കുലദൈവത്തിന് ഒരു ഗുണമുണ്ട്. അതായത് ഇത് വച്ച ഈ ദേവനെ അല്ലെങ്കിൽ ദേവിയെ വച്ച് ആരാധിക്കുന്ന ആ സമയത്ത് ഏതെങ്കിലും ഒരു തലമുറയ്ക്ക് മുമ്പായിരിക്കും അത് വച്ചിരിക്കുന്ന സമയത്ത് അവര് പറഞ്ഞിട്ടുണ്ടാവും, ഈ ദേവതാരാധനയ്ക്ക് മുന്നായിട്ട് ഞങ്ങളുടെ തലമുറ ആരൊക്കെ വരുന്ന അവരൊക്കെ ഈ ദേവനെ അല്ലെങ്കിൽ ദേവിയെ ആരാധിച്ച് ജീവിച്ചു കൊള്ളാം എന്നുള്ള രീതിയിലാണ് അവർ ആരാധന തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് തിരിച്ചും ആ കുലദേവത അവരിൽ പ്രസന്നമായിരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്താകട്ടെ ചിലപ്പോ ആ ദേവനോ ദേവിയോ എവിടെയാണ്, ഏത് സ്ഥലത്താണ് ആരാധിച്ചിരിക്കുന്നത്, ആരാണ്, എന്താണ്, ഏത് ദേവതയാണ് എന്നുള്ളത് പോലും ചിലപ്പോൾ അറിയില്ല. അതേപോലെ തന്നെ വീടുകളിൽ ഇപ്പൊ നാഗങ്ങളെയൊക്കെ വെച്ച് ആരാധിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പൊ ഇതൊക്കെ ഒരു തലമുറയ്ക്ക് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷെ പിന്നീടുള്ള ജനറേഷൻ വരുമ്പോ അവർക്ക് അറിയില്ല എവിടെയാണ്, എന്താണ്, അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അവര് അവിടെ നിന്നെല്ലാം ദൂരെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അതിന്റെ ഒരു ബാധ്യത, ഒരു ഋണം എല്ലാം നമ്മളിൽ എത്തിപ്പെട്ടിരിക്കും. ആണോ അല്ലയോ? അല്ലേ? അപ്പൊ നമ്മള്
ജ്യോതിഷം അതെല്ലാം ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അവരിങ്ങനെ പരാതിയുടെയും ഋണത്തിന്റെയും ബാധ്യതയുടെയും കെട്ടുകൾ ഇങ്ങനെ അഴിച്ചു പറയുന്നതായിട്ട് കാണാം. ഇല്ലേ? അനുഭവം ഉണ്ടോ എല്ലാവർക്കും? ഇല്ലേ? അപ്പോ അതെല്ലാം നമ്മൾ അറിവില്ലാതെ ചെയ്യുന്നതാണ്. അതായത് നമുക്കറിയില്ല നമ്മളുടെ മുമ്പുള്ള രീതിയിലും നമ്മുടെ നിഷ്ഠയും ആർക്കൊക്കെ നമ്മൾ കടപ്പെട്ടു എന്നുള്ളത് അറിയില്ല. ദേവന്മാർക്കും പിതൃക്കൾക്കും നാഗങ്ങൾക്കും ഇതൊക്കെ അവരൊക്കെ കടപ്പെട്ടിരിക്കുകയാണ് ഭൂമിയിൽ. അപ്പൊ ഇതിൽ നിന്നെല്ലാം ഒഴിവാകാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ചരണാരവിന്ദങ്ങളിൽ സ്മരിക്കുക, ആ ഭക്തിയുത സേവനം ചെയ്യുകയാണ് ഏറ്റവും നല്ല രീതി. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്തുകൊണ്ടാണ് ഭക്തിയുത സേവനമാണ് ഇതിന് ഏറ്റവും റെമഡി, അതായത് ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പറയൂ, അൺമ്യൂട്ട് ചെയ്ത് പറയൂ. ഭഗവാനിൽ നിന്നുള്ള ശക്തിയും ആ ചൈതന്യമാണ് അതെ, സർവ്വതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ഓരോ ശാഖകളെ ഇലകളെ പോഷിപ്പിക്കുന്നതിന് പകരം ചെടിയുടെ വേരിൽ വെള്ളം ഒഴിക്കുക എന്നുള്ള രീതി അനുസരിച്ച് ഭഗവാനെ തന്നെ പ്രസാദിപ്പിക്കുക, ഭഗവത് സ്മരണ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കാമ്യമായിട്ടുള്ള രീതി. എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക എന്ന് ഭഗവാൻ ഭഗവത്ഗീത, അതായത് സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഭഗവാൻ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്, വെറുതെ പറയുന്നതല്ല. ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെയൊക്കെ പിന്നാലെ പോയി നിന്ന് കഴിഞ്ഞാല് എവിടെ എത്താൻ പോകുന്നില്ല. മറിച്ച് എല്ലാ ധർമ്മങ്ങളെയും നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലാം അനുഷ്ഠിച്ചിട്ട് അതിനോടൊപ്പം തന്നെ ഭഗവാനെ സ്മരിക്കുക, അതാണ് പറയുന്നത്. ആത്യന്തികമായിട്ടും സർവധർമ്മങ്ങളെയും ഉപേക്ഷിച്ചിട്ട് ഭഗവാനെ മാത്രം ലക്ഷ്യമാക്കിയിട്ട് ഭഗവത് സ്മരണയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ തന്നെയും ആ ആൾക്ക് ഭഗവാൻ യോഗക്ഷേമം, ശരിയായിട്ടുള്ള ക്ഷേമം ഭഗവാൻ നൽകും. ഭഗവാൻ സ്വാത്മാർപ്പണം ചെയ്യുന്നതിൽ പിന്നീട് കടമകൾ നിറവേറ്റാൻ സാധിക്കില്ലല്ലോ എന്ന് ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട, ഞാൻ നിനക്ക് പൂർണ്ണമായിട്ടും സംരക്ഷണം നൽകും. അതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. അപ്പൊ നമ്മൾ കർമ്മസന്യാസ യോഗം പഠിച്ചു ഇല്ലേ? 18ാമത്തെ അധ്യായത്തില് കർമ്മസന്യാസ യോഗം അല്ലേ? നമ്മളെ കർമ്മം എങ്ങനെയാണ് ത്യജിക്കുക എന്നുള്ള രീതിയിൽ എല്ലാം വിശദമായിട്ട് പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് അപ്പൊ കർമ്മങ്ങളെയും അതായത് എല്ലാം തന്നെ ത്യജിച്ചിട്ട് ഏത് രീതിയിൽ നമ്മളെ കർമ്മങ്ങൾ ത്യജിക്കുക എന്നിട്ടുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. കൂടുതൽ തെളിവുകൾ അഗസ്ത്യ സംഹിതയിലുണ്ട്. വേദഗ്രന്ഥങ്ങളിൽ ക്രമീകരണ തത്വങ്ങളൊന്നും ജീവൻ മുക്തന്മാർക്ക് ബാധകമല്ലാത്തതുപോലെ മതാനുഷ്ഠാന തത്വങ്ങൾ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബാധകമല്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെയോ ഭക്തന്മാർ മുക്താത്മാക്കളാണ്. അതിനാൽ അവർ വേദങ്ങളിൽ പറയുന്ന അനുഷ്ഠാന ക്രമങ്ങൾ പാലിക്കേണ്ടതില്ല. ശ്രീമദ് ഭാഗവതത്തിൽ ഖരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നു, രാജൻ അർദ്ധദൈവങ്ങളെ ആരാധിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ശക്തി മുഴുവൻ ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുത സേവനം നടത്തുന്നത് കേന്ദ്രീകരിക്കുന്നവൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. അങ്ങനെയിരിക്കെ അബദ്ധവശാലോ യാദൃച്ഛികമായോ അയാൾ നിഷിദ്ധ കർമ്മങ്ങൾ വല്ലതും ചെയ്തു പോയാൽ തന്നെ അതിന്റെ പ്രായശ്ചിത്തമോ ശുദ്ധകർമ്മങ്ങളോ ചെയ്യേണ്ടതില്ല. എന്തുകൊണ്ടാണ്? അത് ഭഗവാൻ അതായത് നമ്മൾ ഇപ്പൊ അധികം പേരും നമ്മൾ കാണുന്നത് ഈ ക്ഷേത്രങ്ങളിലെല്ലാം പോവുകയാണ്. പല ക്ഷേത്രങ്ങളിലും പല സ്ഥലങ്ങളിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അഭൂതമായിട്ടുള്ള തിരക്കുകളാണ് ക്ഷേത്രങ്ങളിലെല്ലാം, പല ദേവതമാരുടെയും. എന്തിനു വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്? ക്ഷേത്രങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പോകുന്നത്? ദർശനം പിന്നെ
സാധാരണ ജനങ്ങളുടെ കാര്യത്തിൽ എടുത്തു കഴിഞ്ഞാല് എന്തിനു വേണ്ടിയിട്ടാണ് അവർ ക്ഷേത്രങ്ങളിൽ പോകുന്നത്? അവരുടെ ദുഃഖങ്ങളൊക്കെ ഇറക്കി വയ്ക്കാനും ഭഗവാനോട് ആ ആവശ്യങ്ങള് അതായത് ആവശ്യങ്ങൾ പലതരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടാകും. അപ്പൊ അതിൽ അതെല്ലാം നിന്ന് ഭഗവാന്റെ നിവർത്തി മുമ്പിൽ കിട്ടണം. ഒന്ന്. രണ്ടാമത് അതായത് സമ്പത്ത് ഉണ്ടാവാൻ, അതായത് മകന് ജോലി കിട്ടണം, മകൾക്ക് ജോലി കിട്ടണം, അവരുടെ കല്യാണം കഴിക്കണം. അതല്ലേ, ഇതൊക്കെ തന്നെയല്ലേ ഉള്ളത്? ആണോ? അതെ പിന്നെ മൂന്നാമത് ചിലപ്പോ ശാരീരികമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാകും. പലതരത്തിലുള്ള ബുദ്ധിമുട്ട്, നടക്കാൻ വയ്യ, അത് ഇത് അങ്ങനത്തെ ഉള്ള. അപ്പൊ അതിൽ നിന്നെല്ലാം ഒരു മോചനം. അത് അപ്പൊ ആ രീതിയിലുള്ള വഴിപാടുകളെല്ലാം ഞാൻ ചെല്ലു ഓക്കെ ക്ഷേത്രത്തില് കാണുന്നുണ്ട് അല്ലെ? അത്തരത്തിലുള്ള രീതികളാണ്. അപ്പൊ ആ രീതിയിലുള്ള വഴിപാടുകളും പുഷ്പാഞ്ജലികളും ഒക്കെ ബോർഡ് വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അത്തരത്തിലുള്ള രീതികളൊക്കെ. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് ആൾക്കാര് പ്രധാനമായിട്ട് പോകുന്നത്. അല്ലാതെ ഭക്തി സേവനം ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടോ? വളരെ കുറവായിരിക്കും അല്ലേ? അല്ല വളരെ കുറവ്. അപ്പൊ പോകുന്നുണ്ടാകും, അറിയില്ല. നമുക്ക് ഓരോരുത്തരുടെ മനസ്ഥിതി ഒന്നും നമുക്കറിയില്ല. ചിലവർക്ക് ഒന്നും വേണ്ടതുണ്ടാവില്ല. അവര് അങ്ങനെ ആ ഒരു രീതിയാണ്. പക്ഷെ നമുക്ക് പുറമേക്കൊന്നും അറിയാൻ പറ്റില്ല അവരെങ്ങനത്തെയാ, ഏതാണ് അവരുടെ മനസ്ഥിതി എങ്ങനത്തെയാണെന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. അങ്ങനെയുള്ളവരും കാണാം. പക്ഷെ ഏറിയ കൂറും ക്ഷേത്രങ്ങളിലെല്ലാം പോകുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. അപ്പോ ഇതിനേക്കാൾ ഉപരി ആത്യന്തികമായിട്ടും ഒരുവന് ഭഗവാനിൽ ഭക്തി വരുത്തുകയാണ് വേണ്ടത്. അതായത് നമ്മൾ ഏത് ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും ശരിയായിട്ടും ഭഗവാന്റെ ഭക്തിയുടെ സേവനമാണ് ഒരു ഭക്തൻ ആവശ്യപ്പെടേണ്ടത്. അപ്പൊ മറ്റ് അർദ്ധദൈവങ്ങളെ, അതായത് മറ്റ് ദേവി, സുബ്രഹ്മണ്യ, ശിവൻ അങ്ങനെയുള്ള അർദ്ധദൈവങ്ങളെ ഭജിക്കുകയോ ഉപാസിക്കുന്നതിന് പകരം ആ ഭഗവാനിൽ ഭക്തി കേന്ദ്രീകരിക്കുക ആണ് വേണ്ടത് എന്ന് ഭാഗവതത്തില് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ അങ്ങനെയുള്ള ഒരു ഭക്തന്, അതായത് മറ്റു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള അഭിലാഷങ്ങളും ഇല്ല, അതായത് അന്യാഭിലാഷിത ശൂന്യൻ, അങ്ങനത്തെ ആളാണ് എങ്കിൽ പോലും മേ ബി ചിലപ്പോ ചില സമയത്ത് മനുഷ്യരാണ്, പല തെറ്റുകളും പറ്റാം. എങ്കിൽ പോലും അതിനെല്ലാം പ്രായശ്ചിത്തം ഭഗവാൻ നൽകുന്നു. എന്തെന്നാൽ അവർക്ക് ശുദ്ധി വരുത്തേണ്ടതായിട്ടും യാതൊരു കാര്യവും ഇല്ല. അങ്ങനെ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാല്, എന്തെങ്കിലും തെറ്റ് വന്നാലും അന്തരംഗത്തിൽ അവരുടെ ആരുണ്ട് അത് ശരിയാക്കി കൊടുക്കാൻ, മാറ്റിക്കൊടുക്കാൻ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ശുദ്ധിയോ മറ്റ് റെക്ടിഫിക്കേഷൻ, മറ്റ് രീതികളോ ഒന്നും തന്നെ വേണ്ടതില്ല എന്ന് പറയുന്നു ഭാഗവതത്തിൽ. എപ്പോഴും അവരുടെ അന്തരംഗത്തിൽ എപ്പോഴും എല്ലായ്പ്പോഴും ഭഗവാൻ ഉണ്ട്, ഭഗവാൻ നിവസിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നതുകൊണ്ട് ഭക്തന്റെ യാദൃച്ഛികമായിട്ടുള്ള തെറ്റ്, അതായത് മനഃപൂർവ്വമല്ലാത്ത തെറ്റുകൾ ഭഗവാൻ അവരെ കാരുണ്യപൂർവ്വം ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊള്ളും. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ സവിശേഷ താല്പര്യം കാണിക്കുമെന്നും ഭക്തന്മാരുടെ പതനത്തിനിടയാക്കുന്നതൊന്നും സംഭവിക്കില്ലെന്നും ഭഗവത്ഗീതയിൽ പലവട്ടം ഉറപ്പിച്ചു വരുന്നു. അപ്പൊ നമ്മൾ ഒരു വേള ഈ ഭക്തി സേവനം തുടരുന്ന സമയത്ത് പല വിധത്തിലുള്ള ആപൽഘട്ടങ്ങളിൽ ഉണ്ടെങ്കിലും ഏതെങ്കിലും വിധത്തില് ഭഗവാൻ അടുത്തടുത്തായിട്ട് വരികയാണ് നമ്മുടെ അടുത്തേക്ക്, അതായത് പല പ്രകാരത്തിലും നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലതരത്തിലുള്ള താഴ്ചയുടെ ഘട്ടങ്ങൾ എത്തുമ്പോഴും ഭഗവാൻ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ചിട്ട് ഉയർന്ന ആ ഭക്തി സേവനത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് ഓരോരുത്തർക്കും. എന്തെന്നാൽ അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന്
ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. നിത്യ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ.